ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിരോർഗളിതം ഫലം ശുഭമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസികാ പുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എടുത്ത ഭാഗത്ത് നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞ നമ്മള് യുധിഷ്ഠിര മഹാരാജാവ് പരീക്ഷിത്ത് മഹാരാജാവിനെ പരീക്ഷത്തിന് എല്ലാ വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും രാജ്യഭരണവും എല്ലാം കൈമാറിയതായിട്ട് നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ. ഹരേ കൃഷ്ണ. പിന്നെ വർണ്ണാശ്രമ ധർമ്മം പാലിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു നമ്മള്. ഓരോ സമയത്തും നമ്മൾ അത് പാലിച്ചു പോകേണ്ടതാണ്. നമ്മള് ബ്രഹ്മചര്യം കഴിഞ്ഞു, ഗൃഹസ്ഥം കഴിഞ്ഞു, വാനപ്രസ്ഥം, സന്യാസം അത് നമ്മൾ സ്വീകരിക്കേണ്ടത് ആത്മീയമായിട്ട് പുരോഗതിക്ക് വേണ്ടതാണെന്നും കൂടി നമുക്ക് മനസ്സിലായി. പിന്നെ വന്ന് നമ്മൾ എന്താ പറഞ്ഞത്, ആ ലാസ്റ്റ് സമയം നമ്മൾ എന്തിനു വേണ്ടി നീക്കിവെക്കണം? ഭഗവാൻ സേവനത്തിന് വേണ്ടിയിട്ട്, ഭക്തിയുടെ സേവനത്തിനായിട്ട്, ഭക്തിക്കായിട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞില്ലേ. 15-20 വർഷം എടുത്ത് പറഞ്ഞില്ലേ നമ്മളെടുത്ത് ഭാഗം നമ്മള് 15-20 വർഷത്തെ മുൻപേ സേവനത്തിനായിട്ട് മാറ്റിവെക്കുക. അങ്ങനെ നമ്മള് എല്ലാവിധത്തിലുള്ള നമ്മുടെ ഭൗതികമായ ആസക്തികളിൽ നിന്ന് നമ്മൾ മോചിതനാകേണ്ടതും ഭക്തിയിലേക്ക് കൂടുതൽ ഭഗവാനെ കൂടുതൽ സേവനം ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതുവരെടുത്ത് 40 പേരല്ലേ എടുത്ത് നമ്മള് കാഷായ വസ്ത്രം ധരിച്ചത് അതിന്റെ പറഞ്ഞു. 40 എടുത്തു കഴിഞ്ഞു. എല്ലാവിധ കളിൽ നിന്നും തന്റെ മനസ്സിനെ പ്രാണനിലും പ്രാണന ശ്വാസത്തിലും പിന്നെ സമ്പൂർണമായ അസ്തിത്വത്തെ പഞ്ചഭൂതമായിട്ടുള്ള ശരീരത്തെ മൃത്യുവിലും സംയോജിപ്പിച്ചു. അങ്ങനെ പരിശുദ്ധാത്മാവ് എന്നതിൽ ഭൗതികമായ ജീവിത സങ്കല്പത്തിൽ നിന്നും അദ്ദേഹം സ്വതന്ത്രനായി പറഞ്ഞപ്പോ എല്ലാ രീതിയിലും അദ്ദേഹം എന്താണ് ഭഗവാനെ കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ അദ്ദേഹം തയ്യാറെടുത്തു, എല്ലാ രീതിയിലും തയ്യാറെടുത്തു. പിന്നെ നമ്മള് ഭൗതികമായ ആസക്തികളിൽ നിന്നും, അതായത് പദവി, രാജ്യം, സുഖം, സമ്പത്ത്, ഇതിനെല്ലാം നമ്മൾ മോചിതനായി. ഇതിനെല്ലാതും നമ്മള് ആസക്തനില്ലാതെ നമ്മൾ ഭക്തിപരമായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തന്നത് നമുക്ക്.
അത്രയല്ല നമ്മൾ പറഞ്ഞത്. ഉം, ഹരേ കൃഷ്ണ. 42. 42 നമ്മൾ എടുക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിത്വേ ഹുത്വാ ച പഞ്ചത്വം തച്ചൈകത്വേ ജിഹോത്മുനിഃ സർവാത്മനി അജുഹവിത് ബ്രഹ്മണീയാത്മനാവ്യയേ അവ്യയേ ബ്രഹ്മണ്യാത്മനമവ്യയേ. ത്രിത്വോ ഹുത്വാ ച പഞ്ചത്വം തച്ചൈകത്വോ ജിഹോത്മുനിഃ സർവാത്മനി അജുഹവിത് ബ്രഹ്മണ്യാത്മനമവ്യയേ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ത്രിഗുണങ്ങളിലേക്ക് ഹൃത്വ സമർപ്പിച്ച ശേഷം ച ഉം പഞ്ചത്വം പഞ്ചഭൂതങ്ങൾ തത് ച ഉം ഏകത്വ ഏകമായ അവിദ്യയിൽ അജുഹോത് ലയിപ്പിച്ചു മുനി ധ്യാനനിരതനായ സർവം ആത്മനി ആത്മാവിൽ അജുഹവിത് ഉറപ്പിച്ചു ബ്രഹ്മണി ബ്രഹ്മത്തിൽ ആത്മാനം ആത്മാവ് അവ്യയെ വിനാശമില്ലാത്തതിനാൽ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അപ്രകാരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ സ്ഥൂല ശരീരത്തെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ലയിപ്പിച്ച ശേഷം അദ്ദേഹം ത്രിഗുണങ്ങളെ ഏകമായ അവിദ്യയിലും ആ അവിദ്യയെ ഏതു പരിസ്ഥിതിയിലും വിനാശമില്ലാത്ത ബ്രഹ്മത്തിൽ അഥവാ ആത്മാവിലും ലയിപ്പിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള സ്ഥൂല ശരീരത്തെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ലയിപ്പിച്ചു. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ശരീരത്തെ എന്താ ചെയ്തത്? ത്രിഗുണങ്ങളിൽ ലയിപ്പിച്ച ശേഷം അദ്ദേഹം ത്രിഗുണങ്ങളെ ഏകമായ അവിദ്യയിലും ആ അവിദ്യയെ ഏതു പരിസ്ഥിതിയിലും വിനാശമില്ലാത്ത ബ്രഹ്മത്തിൽ അഥവാ ആത്മാവിൽ ലയിപ്പിച്ചു. അപ്പൊ ശരീരത്തെ ത്രിഗുണങ്ങളിൽ ലയിപ്പിച്ചു, ആ ത്രിഗുണങ്ങളെ ഏകമായ അവിദ്യയിൽ ലയിപ്പിച്ചു, അവിദ്യയെ ഒരു തരത്തിലും നാശമില്ലാത്ത ആ ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ ലയിപ്പിച്ചു എന്നാ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ലോകത്തിൽ ആവിഷ്കൃതമായതെല്ലാം മഹത്തത്വം അവ്യക്തത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ മഹത്തത്വത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാതും. അത് നമ്മുടെ ഭൗതിക സൃഷ്ടിക്ക് ഗോചരമായ എല്ലാ കാര്യങ്ങളും അത്തരം വൈവിധ്യമാർന്ന ഭൗതിക ഉൽപ്പന്നങ്ങളെ കൂട്ടിക്കിഴിക്കലുകളല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഭൗതിക സൃഷ്ടിക്ക് ഗോചരമായ എല്ലാ കാര്യങ്ങളും അത്തരത്തിലുള്ള വൈവിധ്യമാർന്ന ഭൗതിക ഉൽപ്പന്നങ്ങളുടെ കൂട്ടിക്കിഴക്കലുകളല്ലാതെ വേറൊന്നുമല്ല. എല്ലാതും ഈ വൈവിധ്യമാർന്ന ഭൗതിക ഉൽപ്പന്നങ്ങളാണ്. എന്നാൽ ജീവസത്ത അത്തരം ഭൗതിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ പറഞ്ഞ എല്ലാ ഉൽപ്പന്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ജീവാത്മാവ്. ഭഗവാന്റെ നിത്യസേവകൻ എന്ന തന്റെ ശാശ്വത സ്വരൂപത്തെ കുറിച്ചുള്ള ജീവസത്തയുടെ വിസ്മൃതിയും ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാനാണ് താനെന്ന മിഥ്യാധാരണയുമാണ് മനസ്സ് ഭൗതികമായി ബാധിക്കപ്പെടുന്നതിനുള്ള രണ്ട് മുഖ്യ കാരണങ്ങൾ. അപ്പൊ ഇവിടെ ഭഗവാന്റെ നിത്യസേവകൻ എന്ന തന്റെ ശാശ്വത സ്വരൂപത്തെ കുറിച്ചുള്ള ജീവാത്മാവിന്റെ വിസ്മൃതി, ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഭഗവാന്റെ നിത്യസേവകരാണ് നാം എന്ന് നമ്മൾ മറന്നു പോകുന്നതും, പിന്നെ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാനാണ് താൻ എന്ന മിഥ്യതായ ധാരണയുമാണ് മനസ്സ് ഭൗതികമായി ബാധിക്കപ്പെടുന്നതിനുള്ള രണ്ട് മുഖ്യ കാരണം എന്ന് പറയുന്നത്.
ഇക്കാരണം കൊണ്ട് തന്നെ അവൻ മിഥ്യയായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ നിർബന്ധിതനാകുന്നു. അപ്പൊ അതുകൊണ്ട് ഈ മിഥ്യയായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ജീവാത്മാവ് നിർബന്ധിതനായി തീരാണ്. ഒപ്പം അതിനനുബന്ധമായി ഭൗതിക ശക്തികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിനനുസരിച്ചുമായിട്ടുള്ള ഭൗതിക ശക്തികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അങ്ങനെ പഞ്ചഭൂത നിർമ്മിതമായ സ്ഥൂല ശരീരം സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെയാണ് എന്ത് വരുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തില് ജീവിക്കാനായിട്ട് പഞ്ചഭൂതാത്മകമായിട്ടുള്ള ആ സ്ഥൂല ശരീരം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ പ്രക്രിയയെ മഹാരാജാവ് യുധിഷ്ഠിരൻ കീഴ്മേൽ തിരിക്കുകയും ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ലയിപ്പിക്കുകയും ചെയ്തു. ഈ പ്രക്രിയയാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ എന്ത് ചെയ്തത്, കീഴ്മേൽ മറിച്ചത്. അതായത് പഞ്ചഭൂതങ്ങളെ ത്രിഗുണങ്ങളുടെ വലയത്തിൽ ത്രിഗുണങ്ങളിൽ വിലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ലതെന്നും ചീത്തയെന്നും അല്ലെങ്കിൽ ഇടത്തരമെന്നും ശരീരത്തെ സംബന്ധിക്കുന്ന ഗുണപരമായ വിവേചനം ഇല്ലാതാക്കപ്പെടുകയും ഗുണകരമായ ആവിഷ്കാരങ്ങൾ വീണ്ടും പരിശുദ്ധാത്മാവിന്റെ മിഥ്യാബോധത്തിൽ ഉളവാകുന്ന ഭൗതിക ശക്തിയിൽ വിലയിക്കുകയും ചെയ്യുന്നു. കൂടെ നല്ലതെന്നും ചീത്തയെന്നും അല്ലെങ്കിൽ ഇടത്തരമെന്ന് അല്ലെങ്കിൽ ശരീരത്തെ സംബന്ധിക്കുന്ന ഗുണപരമായ വിവേചനം ഇല്ലാതാക്കപ്പെടുക, ഗുണപരമായ ആവിഷ്കാരങ്ങൾ വീണ്ടും പരിശുദ്ധാത്മാവിന്റെ മിഥ്യാബോധത്തിൽ നിന്നും ഉളവാകുന്ന ഭൗതിക ശക്തിയിൽ വിലയിക്കുകയും ചെയ്യുന്നു. അപ്രകാരം എപ്പോൾ ഒരുവന് ആത്മീയ ആകാശത്തിലെ അസംഖ്യം ലോകങ്ങളിൽ ഒന്നിൽ വിശേഷിച്ചും ഗോലോക വൃന്ദാവനത്തിൽ പരമപുരുഷനായ ഭഗവാന്റെ സേവകനായി തീരുവാൻ താല്പര്യമുണ്ടാകുന്നുവോ, അപ്പോൾ അവൻ താൻ ഭൗതിക ശക്തിയിൽ നിന്നും വിഭിന്നനാണെന്ന് തനിക്ക് യാതൊരു കാര്യമില്ലെന്നും സദാ ചിന്തിക്കണം. എപ്പോഴാണോ ഒരു വ്യക്തി ആത്മീയ ആകാശത്തിലെ അസംഖ്യ ലോകങ്ങളിൽ ഒന്നിൽ വിശേഷിച്ച് ഗോലോക വൃന്ദാവനത്തില് പരമപുരുഷനായ ഭഗവാന്റെ സേവകനായിട്ട് തീരാൻ താല്പര്യമുണ്ടാകുന്നത്, അപ്പോ എന്ത് മനസ്സിലാക്കാം, താൻ ഭൗതിക ശക്തിയിൽ നിന്നും വിഭിന്നനാണ്, തനിക്ക് അതിൽ യാതൊരു കാര്യവുമില്ലെന്നും ആ വ്യക്തി ചിന്തിക്കണം. കൂടാതെ ഗുണപരമായിട്ട് പരബ്രഹ്മത്തിന്, അതായത് ഭഗവാന് സമമായ ബ്രഹ്മമാണ് അഥവാ ശുദ്ധ ആത്മാവാണ് താനെന്ന് സാക്ഷാത്കരിക്കേണ്ടതാണ്. കൂടെ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അത് ഗുണപരമായിട്ട് ആ പരബ്രഹ്മത്തിന് സമമാണ് ആര്, ബ്രഹ്മമായിട്ടുള്ള ആത്മാവെന്നും സാക്ഷാത്കരിക്കണം. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ രാജ്യം പരീക്ഷിത്തിനും വജ്രനും ഭാഗിച്ചു നൽകിയ ശേഷം സ്വയം ലോക ചക്രവർത്തി എന്നോ ഒരു വംശത്തിന്റെ അധിപതിനെന്നോ വിചാരിച്ചിരുന്നില്ല. അപ്പോ അദ്ദേഹം എന്താ ചെയ്തത്, തന്റെ രാജ്യം പരീക്ഷിത്ത് മഹാരാജാവിനും വജ്രനും കൂടിയിട്ട് ഭാഗിച്ചു നൽകി. പിന്നെ സ്വയം ലോക ചക്രവർത്തി എന്നോ കുരുവംശത്തിന്റെ അധിപനെന്നോ വിചാരിച്ചിരുന്നില്ല. അപ്പൊ പിന്നീട് അദ്ദേഹം കുരുവംശത്തിന്റെ അധിപനാണ് താനെന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നില്ല. ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നുള്ള ഈ സ്വാതന്ത്ര്യബോധവും സ്ഥൂലവും സൂക്ഷ്മമായി വലയം ചെയ്തിരിക്കുന്ന ഭൗതിക പഞ്ചരത്തിൽ നിന്നുള്ള മോചനവും ഈ ഭൗതിക ലോകത്തിൽ പോലും ഒരുവനെ ഭഗവാന്റെ സേവകനായി പ്രവർത്തിക്കുവാൻ സ്വതന്ത്രനാക്കുന്നു. അപ്പോ ഒന്ന് ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യബോധം, പിന്നെ സ്ഥൂലമായിട്ടും സൂക്ഷ്മമായിട്ടും വലയം ചെയ്തിരിക്കുന്ന ഈ ഭൗതികമായിട്ടുള്ള പഞ്ചരത്തിൽ നിന്നുള്ള മോചനം, ഇത് രണ്ടും ഈ ഭൗതിക ലോകത്തിൽ പോലും നമുക്ക് ഒരുവനെ ഭഗവാന്റെ സേവകനായിട്ട് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. ഈ അവസ്ഥയാണ് ജീവൻ മുക്ത അവസ്ഥ അഥവാ ഭൗതിക ലോകത്തിൽ കഴിയുമ്പോൾ തന്നെയുള്ള മുക്ത അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഏത് അവസ്ഥയിലേക്ക് വന്നു, മുക്ത അവസ്ഥയിലേക്ക് വന്നു. കാരണം ആ സ്ഥൂലമായ ശരീരത്തിൽ നിന്നുള്ള ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നുള്ള മോചനവും അതുപോലെ തന്നെ ആ ശരീരം പറഞ്ഞ ഭൗതികമായ പഞ്ചരത്തിൽ നിന്നുള്ള മോചനവും. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ നമുക്ക് ജീവൻ മുക്ത അവസ്ഥ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ കഴിയുമ്പോൾ തന്നെയുള്ള മുക്താവസ്ഥ എന്ന് പറയാനും സാധിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ എന്ത് സാധിക്കാണ്, ആ മുക്താവസ്ഥയെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. ഭൗതിക അസ്തിത്വത്തെ അവസാനിപ്പിക്കുന്ന പ്രക്രിയയാണത്. അപ്പൊ ഭൗതികമായ അസ്തിത്വത്തെ നമുക്ക് അങ്ങനെ അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. താൻ ബ്രഹ്മമാണെന്ന് ഒരുവൻ ചിന്തിക്കുക മാത്രമല്ല, ബ്രഹ്മത്തെ പോലെ പ്രവർത്തിക്കുകയും വേണം. താൻ ബ്രഹ്മമാണെന്ന് ചിന്തിച്ചാൽ മാത്രം പോരാ, അതേപോലെ പ്രവർത്തിക്കുകയും വേണം. സ്വയം ബ്രഹ്മമെന്ന് ചിന്തിക്കുക മാത്രം ചെയ്യുന്നവൻ അവ്യക്തിഗതവാദിയാണ്. ബ്രഹ്മത്തെ പോലെ പ്രവർത്തിക്കുന്നവനാകട്ടെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഞാൻ ബ്രഹ്മം എന്ന് ചിന്തിക്കുന്നവൻ ആരാണ്, അവ്യക്തിഗതവാദിയാണ്. പക്ഷെ ബ്രഹ്മത്തെ പോലെ പ്രവർത്തിക്കുന്നവൻ ആരാണ്, പരിശുദ്ധ ഭക്തനാണെന്നാണ് പറയുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ. ശ്ലോകം 43. ചീരാവാസനിരാഹാരോ ഭക്തവാങ്മുക്തമൂർത്തജഃ ദർശയാനാത്മനോ രൂപം ജഡോത്മാപിശാചവത് അനവേക്ഷമണോ
മാണോ നിരകാത് ശൃണ്വൻ ബധിരോ യഥാ അസൃണൻ ബധിരായതഃ ചീരാവാസനിരാഹാരോ ഭക്തവാങ്മുക്ത സമുദ്ധജഃ ദർശയാത്മനോ രൂപം ജഡാത്മാത് ജഡോന്മത്തപിശാചോ വ്യക്തവാങ്മുക്തമൂർധജ അനവേക്ഷമാണോ നിരകാത്. ഹരേ കൃഷ്ണ. അനവേക്ഷമാണോ നിരകാത് അശ്രണൻ ബധിരോ യഥാ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഭഗവതി വാസുദേവായ ക്ഷീരവാസ കഴിഞ്ഞ നിരാഹാരോ വ്യക്തവാങ്മുക്തമൂർധജ ദർശാത്മനോരൂപം ജഡോ ഹരേ കൃഷ്ണ. ചീരവാസ ജീർണവസ്ത്രം സ്വീകരിച്ച് നിരാഹാര ഖരരൂപത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിച്ച് ഭക്തവ സംസാരം നിർത്തി മുക്തമൂർധജ മുടിക്കെട്ടഴിച്ചു ദർശയൻ കടമാക്കാൻ ആരംഭിച്ചു ആത്മന സ്വയം രൂപം ശാരീരിക ലക്ഷണങ്ങൾ ജഡ നിഷ്ക്രിയൻ ഉന്മത്ത ഭ്രാന്തൻ പിശാചവത് അനാഥനെ പോലെ അനപേക്ഷമാണ് കാത്തു നിൽക്കാതെ നിരകാ സ്ഥിതി ചെയ്തു അശ്രുണൻ ഒന്നും ശ്രവിക്കാതെ ബധിര ഒരു ബധിരനെ പോലെ യഥാ എന്ന പോലെ വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അനന്തരം മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വയം ജീർണവസ്ത്രം ധരിക്കുകയും ഖരരൂപത്തിലുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിക്കുകയും സ്വമേധയാ മൗനിയാവുകയും മുടി കെട്ടാതെ അഴിച്ചിടുകയും ചെയ്തു. ഇവയെല്ലാം അദ്ദേഹത്തെ ഒരു അനാഥനെ പോലെയോ അല്ലെങ്കിൽ യാതൊരു ജോലിയുമില്ലാത്ത ഭ്രാന്തനെ പോലെയോ കാണപ്പെടാൻ ഇടയാക്കി. അദ്ദേഹം ഒന്നിനും തന്റെ സഹോദരങ്ങളെ ആശ്രയിച്ചില്ല. മാത്രമല്ല ഒരു ബധിരനെ പോലെ ഒന്നും ശ്രവിച്ചതുമില്ല. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് സ്വയം ജീർണവസ്ത്രം ധരിച്ച് ഹരരൂപത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഉപേക്ഷിച്ച് സ്വമേധയാ തന്നെ മൗനിയായി മുടി കെട്ടാതെ അഴിച്ചിട്ടു. ഇതൊക്കെ എന്താണ്? അദ്ദേഹത്തെ ഒരു അനാഥനെ പോലെയും അല്ലെങ്കിൽ ഒരു ജോലിയില്ലാത്ത ഭ്രാന്തനെ പോലെയും കാണപ്പെടാനൊക്കെ ഇടയാക്കി എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യത്തിനും തന്റെ സഹോദരങ്ങളെ ആശ്രയിച്ചില്ല. ഒരു ബധിരനെ പോലെ ഒന്നും ശ്രവിച്ചതുമില്ല. അപ്പൊ അദ്ദേഹം എല്ലാ തരത്തിലും ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. അപ്രകാരം എല്ലാവിധ ബാഹ്യ വിഷയങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അദ്ദേഹത്തിന് രാജകീയ ജീവിതമായോ കുലമഹിമയുമായോ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാജകീയമായിട്ടുള്ള ജീവിതമായിട്ടോ അല്ലെങ്കിൽ കുലമഹിമയായിട്ടോ യാതൊരു ബന്ധവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഫലത്തിൽ അദ്ദേഹം സ്വയം ജഡനും ഉന്മത്തനുമായ ഒരു അനാഥനെ പോലെ ഭാവിച്ചു. അപ്പൊ അദ്ദേഹം ഒരു അനാഥനെ പോലെ ഭാവിച്ചു എന്ന് പറഞ്ഞു. ഉന്മത്തനായിട്ടുള്ള ഒരു അനാഥനെ പോലെ ഭാവിച്ചു. മാത്രമല്ല ഭൗതിക കാര്യങ്ങളെ കുറിച്ച് യാതൊന്നും തന്നെ ഉരിയാടിയതുമില്ല. ഭൗതികമായ കാര്യങ്ങളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. തന്നെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരുന്ന തന്റെ സഹോദരന്മാരെയും അദ്ദേഹം ആശ്രയിച്ചിരുന്നില്ല. എല്ലാറ്റിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായ ഈ അവസ്ഥയെ പരിശുദ്ധമായ നിർഭയ അവസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം പൂർണ്ണ സ്വതന്ത്രനായി എന്നാണ് ഇവിടെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം 44. ഉദീചീം പ്രവിവേശാശാം ഗതപൂർവമഹാത്മഭിഃ ഹൃദി ബ്രഹ്മപരം ധ്യായാൻ വർത്തേതായതോ ഗതഃ. ഉദീചീം പ്രവിവേശാശാം ഗതപൂർവമഹാത്മഭിഃ ഹൃദി ബ്രഹ്മപരം ധ്യായാൻ വർത്തേതായതോ ഗതഃ. ചൊല്ലാം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ ഈചീം പ്രവിവേശാശാം ഗതപൂർവം മഹാത്മ്യം ബ്രഹ്മപരം കൃഷ്ണ ഉദീജി ഉത്തരദിക്കിൽ പ്രവിവേശാശാം അവിടെ പ്രവേശിക്കാൻ ആഗ്രഹിച്ചവർ ഗതപൂർവം അദ്ദേഹത്തിന്റെ പൂർവികർ സ്വീകരിച്ച പാത മഹാത്മാക്കളാൽ ഹൃദയത്തിൽ ബ്രഹ്മ പരമോന്നതൻ പരമദിവ്യോത്തമ പുരുഷനെ ധ്യായൻ നിരന്തരം ചിന്തിച്ച് ആവർത്തേത ദിനങ്ങൾ ചിലവഴിച്ചു എവിടെയെല്ലാം ഗത പോയി വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അനന്തരം അദ്ദേഹം തന്റെ പൂർവികന്മാരും മഹാത്മാരും സ്വീകരിച്ച പാത സ്വീകരിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ ചിന്തയിൽ പൂർണ്ണമായും സ്വയം സമർപ്പിതനാകാൻ ഉത്തരദിശയിലേക്ക് യാത്ര ആരംഭിച്ചു. അദ്ദേഹം എവിടെ പോയാലും അവിടെയൊക്കെ അങ്ങനെ ജീവിച്ചു പോന്നു. അപ്പൊ പൂർവികന്മാരും മഹാത്മാരും സ്വീകരിച്ച ആ പാത തന്നെ ആരും സ്വീകരിച്ചു? യുധിഷ്ഠിര മഹാരാജാവും സ്വീകരിച്ചു. പരമപുരുഷന്റെ ചിന്തയിലെ പൂർണ്ണമായിട്ടും സ്വയം സമർപ്പിതനാകാൻ ഉത്തര ദിശയിലേക്ക് അദ്ദേഹം യാത്ര ആരംഭിച്ചു. എവിടെ പോയാലും അവിടെയൊക്കെ അദ്ദേഹം അങ്ങനെ ജീവിച്ചു പോന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ പൂർവികന്മാരുടെയും ശ്രേഷ്ഠരായ ഭഗവത് ഭക്തരുടെയും കാലടികൾ പിന്തുടർന്നുവെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവും അദ്ദേഹത്തിന്റെ പൂർവികരുടെ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ മഹത് വ്യക്തികളുടെ കാലടികളാണ് പിന്തുടർന്നത്. നാം മുമ്പ് പലതവണ വിവരിച്ചിട്ടുള്ളത് പോലെ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും വിശേഷിച്ചും ആര്യവർത്തത്തിലെ നിവാസികൾ കർശനമായി അനുവർത്തിച്ചിരുന്ന വർണ്ണാശ്രമ കർമ്മ വ്യവസ്ഥിതി ഒരു നിശ്ചിത ജീവിത കാലഘട്ടത്തിൽ എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നു. അപ്പൊ പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പറഞ്ഞത് മുഴുവൻ ജനങ്ങൾ വിശേഷിച്ച് ആര്യവർത്തത്തിലെ നിവാസികള് കർശനമായി അനുവർത്തിച്ചു വരുന്ന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി ഒരു നിശ്ചിത ജീവിതഘട്ടത്തിലെല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത പറയാണ്. അത്തരത്തിലുള്ള വിദ്യാഭ്യാസവും പരിശീലനവുമാണ് പകർന്നു നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള ആദരണീയനായ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരത്തിനും സ്വഗേഹമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുവാനും എല്ലാ കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണമെങ്കിൽ എന്ത് വേണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടും ആ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനും വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. ഒരു രാജാവ് അഥവാ ബഹുമാന്യനായ ഒരു വ്യക്തിയും ജീവിതാന്ത്യം ഗാർഹിക ജീവിതം തുടരുകയിൽ. എന്തുകൊണ്ടെന്നാൽ അത് ആത്മഹത്യാപരവും മാനവ ജീവിതത്തിന്റെ പരിപൂർണതയുടെ താല്പര്യത്തിന് വിരുദ്ധവുമാണ്. അപ്പൊ ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു ബഹുമാന്യനായിട്ടുള്ള യാതൊരു വ്യക്തിയും എന്ത് ചെയ്യില്ല എന്നാ പറയുന്നത്? ജീവിതത്തിന്റെ അവസാനം വരെ ഗാർഹിക ജീവിതം തുടരില്ല. കാരണം എന്തുകൊണ്ട്? ആത്മഹത്യാപരമായിട്ടുള്ള അല്ലെങ്കിൽ മാനവ ജീവിതത്തിന്റെ പരിപൂർണത താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല എന്നാണ് പറയുന്നത്. എല്ലാവിധ കുടുംബ പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാനും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ സ്വയം 100% സമർപ്പിതനാകാനുമായി ഏവർക്കും ഈ പദ്ധതി സദാ ശുപാർശ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാവർക്കും ഈ ഒരു പദ്ധതി ശുപാർശ ചെയ്യാണ് ചെയ്യുന്നത്. ഏതാണ് പദ്ധതി? ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഗൃഹസ്ഥാശ്രമികളായിട്ടിരിക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നത് ഇവിടെ? ഗാർഹിക ജീവിതം തുടരാനായിട്ട് പാടില്ല എന്നുള്ളത്. എല്ലാവിധ കുടുംബ പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാനും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ 100% സമർപ്പിതനാകാനും. അപ്പൊ അത് മാത്രം പോരാ, ഗൃഹത്തിൽ നിന്നും ഗൃഹാശ്രമിയായിട്ട് ഇരിക്കാതിരുന്നാൽ മാത്രം പോരാ, വേറെ എന്ത് കൂടി ചെയ്യണം? ഭഗവാന്റെ സേവനം കൂടി ചെയ്യണം. ഭക്തിയുടെ സേവനത്തിൽ 100% സമർപ്പിതനാകാനുമായിട്ട് ഈ പദ്ധതി സദാ ശുപാർശ ചെയ്തിരിക്കുന്നു. കാരണം ഇത് ആധികാരികതമായ പാതയാകുന്നു. ഒരുവൻ നിശ്ചയമായും കുറഞ്ഞ പക്ഷം ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിലെങ്കിലും ഭഗവാന്റെ ഭക്തനായി തീരണമെന്ന് ഭഗവത്ഗീത 18:62 ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ കുറഞ്ഞത് ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവത് ഭക്തനായിട്ട് മാറിയിരിക്കണം. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ ആത്മാർത്ഥത ഭഗവത് ഭക്തൻ ഈ ഭഗവത് നിർദ്ദേശം
താല്പര്യാർത്ഥം നിശ്ചയമായും അനുവർത്തിക്കണം. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നിർദ്ദേശം താല്പര്യാർത്ഥം നിശ്ചയമായും അനുവർത്തിക്കേണ്ടതാണ്. ബ്രഹ്മപരം എന്നീ സവിശേഷ പദങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ സൂചിപ്പിക്കുന്നു. അസിതൻ, ദേവലൻ, നാരദൻ, വ്യാസൻ എന്നീ മഹാപ്രമാണികരുടെ പരാമർശങ്ങളെ ആധാരമാക്കി അർജുനൻ ഈ വസ്തുത ഭഗവത്ഗീത 10-ാം അധ്യായം 12-13 സമർത്ഥിച്ചിരിക്കുന്നു. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭവനം ഉപേക്ഷിച്ച് ഉത്തരദിക്കിലേക്ക് യാത്രയാകുന്ന സമയത്ത് തന്റെ പൂർവികരുടെയും എക്കാലത്തെയും ശ്രേഷ്ഠരായ ഭഗവത് ഭക്തരുടെയും പാത പിന്തുടർന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിനുള്ളിൽ നിരന്തരം സ്മരിച്ചു. അങ്ങനെ എന്ന് പറയുന്നത് ബ്രഹ്മം, പരം എന്നീ വാക്കുകളുടെ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അസിതൻ, ദേവലൻ, നാരദൻ, വ്യാസൻ എന്നീ മഹാപ്രമാണികന്മാരുടെ പരാമർശങ്ങൾ ആധാരമാക്കിയിട്ട് അർജുനൻ ഈ വസ്തുത ഭഗവത്ഗീതയില് സമർത്ഥിച്ചിട്ടുണ്ട്. പരം ബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ എന്ന് പറയുന്നതിൽ അർജുനൻ. അങ്ങനെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭവനം ഉപേക്ഷിച്ച് ഉത്തരദിക്കിലേക്ക് യാത്രയാകുന്ന സമയത്ത് തന്റെ പൂർവികരുടെയും എക്കാലത്തെയും ശ്രേഷ്ഠരായ ഭഗവത് ഭക്തരുടെയും പാത പിന്തുടർന്ന് ഭഗവാനെ ഹൃദയത്തിനുള്ളിൽ നിരന്തരം സ്മരിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 45. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ തമനു നിർജഗ്മുർപ്രാതര കൃതനിശ്ചയ കലീനാധർമ്മമിത്രേണ ദൃഷ്ട്വാ സ്പൃഷ്ട പ്രജാഭുവി. സർവേ തമനു നിർജഗ്മുർപ്രാതര കൃതനിശ്ചയ കലീനാധർമ്മമിത്രേണ ദൃഷ്ട്വാ സ്പൃഷ്ട പ്രജാഭുവി. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. സർവേ ഹരേ കൃഷ്ണ. സർവേ അദ്ദേഹത്തിന്റെ അനുജന്മാരെല്ലാം തം അദ്ദേഹത്തെ അനു നിർജഗ്മു ജ്യേഷ്ഠനെ പിന്തുടർന്ന് ഭവനം ഉപേക്ഷിച്ചു. ഭ്രാതാക്കൾ കൃത നിശ്ചയ തീരുമാനിച്ചുറച്ച് കലീന കലിയുഗത്തിനാൽ അധർമ്മം മിത്രേണ മിത്രത്താൽ ദൃഷ്ട നിരീക്ഷിച്ച് സ്പൃഷ്ട ബാധിക്കപ്പെടുകയാൽ പ്രജ മുഴുവൻ പ്രജകളും ഭൂമിയിലെ വിവർത്തനം ഭാവാർത്ഥം ശ്രീപ്രപാദിക്കിജെ വിവർത്തനം ഭുവനത്തിലുടനീളം കലിയുഗം ആഗതമായി കഴിഞ്ഞെന്നും രാജ്യത്തിലെ പ്രജകൾ ഇതിനോടകം തന്നെ അധർമ്മം ബാധിതരായി കഴിഞ്ഞെന്നും നിരീക്ഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ അനുജന്മാർ ജ്യേഷ്ഠന്റെ പാത പിന്തുടരുവാൻ തീരുമാനിച്ചു. അപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ സഹോദരങ്ങളും എന്ത് ചെയ്തു? അവർക്കും മനസ്സിലായി കലിയുഗം ആഗതമായി കഴിഞ്ഞു, എല്ലാ തരത്തിലുള്ള അധർമ്മ ബാധിതരായി കഴിഞ്ഞു എന്ന് മനസ്സിലായിപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത തന്നെ അവരും പിന്തുടരാനായിട്ട് തീരുമാനിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് ഭാവാർത്ഥം നാളെ എടുക്കാം അല്ലെ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷം.